നമസ്കാരം. വെൽക്കം ടു റൂബറു റോഷ്നി ബൈ ക്യൂ പോസിറ്റീവ്. ലോകമെങ്ങും കൊറോണ ബാധിച്ച രാജ്യങ്ങൾ എങ്ങനെയാണ് ആ പ്രശ്നത്തെ നേരിട്ടത് എന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, വനിതകൾ ഭരണാധികാരികളായിട്ടുള്ള രാജ്യങ്ങൾ, ന്യൂസിലൻഡും ജർമ്മനിയും പോലെയുള്ള ആ രാജ്യങ്ങൾ താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്നൊരു റിപ്പോർട്ട് കാണുകയുണ്ടായി. കഴിവുറ്റ വനിതാ ഭരണാധികാരികൾ 21-ാം നൂറ്റാണ്ടിലെ ഒരു സംഭവമല്ല. നമുക്ക് വളരെ മുമ്പ് തന്നെ ഇന്ത്യയിൽ മികച്ച വനിതാ ഭരണാധികാരികൾ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം നോക്കിയാൽ കാണാം. അത്തരത്തിൽപ്പെട്ട ഒരു വനിതയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ പ്രധാന കഥാപാത്രം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, 13-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഡൽഹി ആസ്ഥാനമാക്കി ഇന്ത്യ ഭരിച്ചിരുന്ന ഡൽഹി സുൽത്താനേറ്റിൽപ്പെട്ട റസിയ സുൽത്താനെക്കുറിച്ചാണ്. 1236 മുതൽ 1240 വരെ വെറും 4 വർഷം മാത്രമേ റസിയ ഭരണാധികാരിയായി ഇരുന്നുള്ളൂവെങ്കിലും അവരുടെ ജീവിതം നമുക്ക് വളരെയധികം താല്പര്യമുണർത്തുന്ന ഒന്നാണ്. ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യ രാജവംശമായ മാംലുക്ക് അഥവാ അടിമവംശം എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വംശത്തിലെ സ്ഥാപകനായ കുത്തബുദ്ദീൻ ഐബക്കിൻ്റെ മകളുടെ മകളാണ് റസിയ. കുത്തബുദ്ദീൻ ഐബക്ക് സ്വയം ഒരു അടിമയായിരുന്നു. പിന്നീട് അദ്ദേഹം ഡൽഹിയിലെ സുൽത്താൻ പദവിയിലെത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അടിമയായിരുന്ന ഇൽത്തുമിഷാണ് അദ്ദേഹത്തിൻ്റെ ഈ മകളെ വിവാഹം ചെയ്ത് അടുത്തതായി കുത്തബുദ്ദീന് ശേഷം ഡൽഹി സുൽത്താനേറ്റിലേക്ക് വരുന്നത്. ഇൽത്തുമിഷ് കഴിവറ്റൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന് മറ്റ് ഭാര്യമാരും അതിൽ മറ്റ് ധാരാളം മക്കളുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തം മക്കളിൽ ഏറ്റവും കഴിവറ്റയാൾ റസിയയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അനന്തരാവകാശിയായി റസിയയെ നിയമിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. പക്ഷെ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ മറ്റ് മക്കൾക്കോ മറ്റ് ഭാര്യമാർക്കോ ഒന്നും തന്നെ ആ ഒരു നിർദ്ദേശത്തിനോട് താല്പര്യമുണ്ടായിരുന്നുമില്ല. ഇടക്കാലത്ത് ഒരു യുദ്ധത്തിനായി ദൂരെ പോകേണ്ടി വന്നപ്പോൾ ഭരണകാര്യങ്ങൾ ഇൽത്തുമിഷ് റസിയയെ ഏൽപ്പിക്കുകയും അവരത് പ്രശംസനീയമായ രീതിയിൽ നിറവേറ്റുകയും ചെയ്തതായി പറയപ്പെടുന്നു. ഈ ഒരു സംഭവവും റസിയയെ പിൻഗാമിയാക്കാൻ ഇൽത്തുമിഷിനെ പ്രേരിപ്പിച്ചിരിക്കാം. പക്ഷേ ഇൽത്തുമിഷ് മരിച്ചപ്പോൾ അന്ന് കൊട്ടാരത്തിൽ സ്വാധീനമുണ്ടായിരുന്ന തുർക്കിഷ് പാരമ്പര്യമുള്ള ആ ഒരു ഉന്നത കുലജാതരെല്ലാം ചേർന്ന് ഇൽത്തുമിഷിൻ്റെ മകനായ റുക്നുദ്ദീനെ അടുത്ത കിരീടാവകാശിയായി നിയമിക്കുകയാണ് ചെയ്തത്. ഭരണപരമായ കാര്യങ്ങളിലോ വ്യക്തിപരമായ കഴിവുകളിലോ ഒന്നും തന്നെ എടുത്തു പറയാൻ യാതൊന്നുമില്ലാതിരുന്ന റുക്നുദ്ദീൻ തികച്ചും ഈ പറഞ്ഞ തുർക്കിഷ് പ്രഭുക്കന്മാരുടെ കയ്യിലെ ഒരു പാവം മാത്രമായിരുന്നു. അപ്പോൾ ചില പ്രഭുക്കന്മാരും മറ്റും റസിയയ്ക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കാൻ തുടങ്ങി. റുക്നുദ്ദീൻ്റെ അമ്മയായിരുന്ന ഷാ തുർക്കാൻ റസിയയെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായും ചരിത്രം പറയുന്നു. പക്ഷേ ഒടുക്കം ഈ ഷാ തുർക്കാൻ്റെ അത്തരത്തിലുള്ള ഗൂഢതന്ത്രങ്ങൾ വെളിയെ വരികയും അവരും റുക്നുദ്ദീനും സ്ഥാനഭ്രഷ്ടരാക്കപ്പെടുകയും റസിയ ഡൽഹിയിലെ ചക്രവർത്തിനിയായി തീരുകയുമാണ് ഉണ്ടാകുന്നത്. പല പുസ്തകങ്ങളിലും റസിയ സുൽത്താന എന്ന് കാണാറുണ്ട്. പക്ഷേ ചരിത്രകാരന്മാർ പറയുന്നു റസിയ സുൽത്താൻ എന്ന പേര് തന്നെയാണ് അവർ സ്വീകരിച്ചിരുന്നതെന്നാണ്. സുൽത്താന എന്ന് പറയുമ്പോൾ അത് ചക്രവർത്തിയുടെ പത്നി എന്നുള്ള അർത്ഥം മാത്രമേ വരുന്നുള്ളൂ എന്നും. പക്ഷേ റസിയ സുൽത്താന എന്ന പേരിൽ ഹേമമാലിനി അഭിനയിച്ച ഒരു ഹിന്ദി സിനിമയുള്ളത് നമുക്കിവിടെ ഓർക്കാം. റസിയ ഒരു മികച്ച ഭരണാധികാരിയായിരുന്നു. ഭരണം ഏറ്റെടുത്ത ഉടനെ തന്നെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി അവർ സമയം കണ്ടെത്തി. അവരുടെ പേരിൽ നാണയങ്ങൾ അടിച്ചിറക്കുകയും അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സത്രങ്ങൾ പണികഴിപ്പിക്കുകയും തണൽ മരങ്ങൾ നടുകയും അതുപോലെയുള്ള എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റ് ഭരണാധികാരികൾ നടത്തിയതുപോലെ തന്നെ അവർ തുടർന്നു വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇതിനിടയിൽ ഒരുപാട് കലാപങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നു. സ്വാഭാവികമായും അവർ മുസ്ലിം വംശജയായ ഒരു വനിത ചക്രവർത്തി പദം അലങ്കരിക്കുന്നതിൽ താല്പര്യമില്ലാതിരുന്ന ഈ തുർക്കിഷ് പ്രഭുക്കന്മാരും മറ്റും വീണ്ടും വീണ്ടും അവർക്കായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ പ്രഭുക്കന്മാരിൽപ്പെട്ട അൽത്തുനിയ എന്ന വ്യക്തി
റസിയയുടെ ബാലകാല സുഹൃത്തുകൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം എപ്പോഴും അവർക്ക് പിന്തുണ നൽകിയിരുന്നതായും കാണാം. പക്ഷേ പിൽക്കാലത്ത് മറ്റൊരു പ്രവിശ്യയിൽ ഗവർണറായി സ്ഥാനം ഏറ്റെടുത്തിരുന്ന അൽത്തൂനിയ റസിയയും അവിടെ ഉണ്ടായിരുന്ന ഒരു അബിസീനിയക്കാരൻ യാക്കൂത്ത് എന്ന് പറയുന്ന വ്യക്തിയും റസിയയുമായി അടുപ്പമുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് റസിയയെ അദ്ദേഹം തന്നെ തടവിലാക്കുകയും പിന്നെ അത് സത്യമല്ലെന്ന് മനസ്സിലാക്കി റസിയയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തതായെല്ലാം അവരുടെ ജീവചരിത്രക്കുറിപ്പുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒടുക്കം ഈ ടർക്കിഷ് പ്രഭുക്കന്മാർ വീണ്ടും അവർക്കെതിരെ പട നയിക്കുകയും റസിയയും അൽത്തൂനിയയും ഒന്നിച്ച് അവരെ എതിർത്ത് പടക്കളത്തിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തുവെന്നാണ് ചരിത്രം പറയുന്നത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി എന്ന നിലയിലാണ് റസിയ സുൽത്താനെ ചരിത്രം രേഖപ്പെടുത്തുന്നത്. പിൽക്കാലത്ത് പല വനിതാ ഭരണാധികാരികളെയും നമ്മൾ ഈ പ്രദേശങ്ങളിൽ കണ്ടിട്ടുണ്ടെങ്കിലും അവരിൽ ആദ്യത്തെ ആൾ എന്ന രീതിയിൽ റസിയ പ്രസിദ്ധയാണ്. വെറും 4 വർഷം കൊണ്ട് തന്നെ വളരെ കാര്യക്ഷമമായ രീതിയിൽ ഭരണവും അതുപോലെ തന്നെ ആ ഒരു യുദ്ധവിജയങ്ങളും നടത്തി സ്വയമേ ഒരു മികച്ച പോരാളിയും ഭരണാധികാരിയുമായി ചരിത്രം റസിയയെ രേഖപ്പെടുത്തുന്നു. അപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയിൽ പ്രത്യേകമായി ആ ഒരു വനിതയെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ നമ്മൾ അവരുടെ ജീവിതം നോക്കുകയാണെങ്കിൽ ഈ വനിതകളും ഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യത്തിൽ നമുക്ക് നിശ്ചയമായും ഒരു ഉദാഹരണമായി എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് റസിയ സുൽത്താൻ. ഇന്ന് ഇത്രമാത്രം. അടുത്ത ആഴ്ച നമുക്ക് മറ്റൊരു വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കാം. അതുവരെയും സ്റ്റേ പോസിറ്റീവ്, ക്യൂ പോസിറ്റീവ്.